എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് സൺഡേ ആണ്, Feb 11. നമ്മൾ ദുബായിലെ ചേച്ചിയുടെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ബേബീനെയും ചേച്ചീൻ്റെ ഹസ്ബൻഡിനെയും വീട്ടിലാക്കിയിട്ട് ഞാനും ഹസ്ബൻഡും ചേച്ചിയും കൂടെ ഉമ്മൽ ഖ്വൈൻ മാംഗ്രൂവ് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ നല്ല മഴയായതുകൊണ്ട് നല്ലൊരു ഡ്രൈവ് എക്സ്പെക്റ്റ് ചെയ്ത് ഇറങ്ങിയതാണ്. നമ്മളിങ്ങനെ പോയി അവിടെ പോകണം എന്ന് ആലോചിച്ച് കുറച്ച് എത്തിയപ്പോൾ ഉമ്മൽ ഖ്വൈൻ മാംഗ്രൂവ് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ അവിടേക്ക് ഉള്ള റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെതർ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ UAEയിൽ ഈ വെതർ അധികം കിട്ടാറില്ലല്ലോ. നല്ല വെതർ ആയതുകൊണ്ട് നല്ല നല്ല രസമുള്ള ഡ്രൈവായിരുന്നു കേട്ടോ. ദേ നമ്മുടെ മാംഗ്രൂവ് ബീച്ച് റോഡ് കുറച്ചൊരു നോർമൽ റോഡല്ല, ഒരു ഓഫ് റോഡ് ടൈപ്പ് ഓഫ് റോഡാണ്. അത് കാരണമാണ് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയത്. പക്ഷെ വണ്ടിക്കൊക്കെ ഒരവസ്ഥയായിരുന്നു കേട്ടോ, ഫുള്ള് ചളിയായിട്ട്. എന്നാലും നമ്മൾ ആ ഒരു ഡേ എൻജോയ് ചെയ്തുകൊണ്ട് അതൊക്കെ നമ്മൾ അങ്ങ് വിട്ട് കളഞ്ഞു. നോക്കിയേ, നമ്മളെ നാട്ടിലെ പോലെ സ്ഥലങ്ങളില്ലേ കാണാൻ. നൈസ്. ലുക്ക് ഗൈസ്, ലുക്ക് ലുക്ക് ലുക്ക്. ഇത് ബീച്ചിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻട്രി ഫീ 40 ദിർഹാമാണ്. നിങ്ങളിപ്പോൾ അവിടെ അകത്തൊരു അവിടെ ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ അതിന് വേറെ ചാർജ്. ഇത് ജസ്റ്റ് എൻട്രി മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ ഒരു കഫേ ഉണ്ട്. കഫേയിൽ നിങ്ങൾ 150 ദിർഹം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിവിടെ ഈ 40 ദിർഹം എൻട്രി ഫീ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളോർത്തു ഇവിടെ വരെ വന്നിട്ട് അവിടുത്തെ കഫേ വേണോ അതോ വേറെ ഏതെങ്കിലും നല്ല ഫുഡ് സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വെറുതെ 40 കൊടുക്കേണ്ട നേരത്ത് 150 കൊടുത്ത് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡ് കഴിച്ചിട്ട് വരണല്ലോ. ഫുഡ് നല്ലതാണെങ്കിൽ ഓക്കെ ആയിരിക്കും, നമ്മളത് ട്രൈ ചെയ്യാത്തത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഫുഡ് ട്രൈ ചെയ്യേണ്ടവർക്ക് അത് ട്രൈ ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അവിടുത്തെ കഫേ. ഇവിടെയാണ് 150 സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 40 എൻട്രി ഫീ കൊടുക്കേണ്ടത്. ഞങ്ങൾക്ക് പിന്നെ കഫേ ഒന്നും പോകാൻ തോന്നിയില്ല, കാരണം നല്ല വെതർ ആയതുകൊണ്ട്. ഒട്ടും ഹോട്ടലിൽ നല്ല ചില്ലിങ് വെതർ ആയതുകൊണ്ട് നമ്മൾ ബീച്ച് തന്നെ കുറേ എക്സ്പ്ലോർ ചെയ്ത് നടന്നു. ചുമ്മാ അങ്ങനെ ഒത്തിരി വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തില്ല കേട്ടോ. ആ വൈബ് എൻജോയ് ചെയ്യുമായിരുന്നു. നമുക്ക് ആ മഴയിലുള്ള ഡ്രൈവും കിട്ടി, നല്ല കൂളായിട്ടുള്ളൊരു വെതറും കിട്ടി. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇറ്റ് വാസ് ഗുഡ്. കാരണം നോർമലി ഇവിടുത്തെ ബീച്ചസിൽ പോകുമ്പോൾ നമുക്ക് ചൂടാണ് ഉണ്ടാവാറ്. സന്തോഷം കണ്ട് ഊഞ്ഞാലാടുക. തിരിച്ചു പോവാണ് കേട്ടോ നമ്മൾ. ഓക്കെ, അപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഈ കരി എവിടെ നിന്ന് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്തതാണ് വണ്ടി പുഷ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ പിന്നെ അവിടെ പുറത്തുള്ള ബാക്ക് വാട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് പോയി കേട്ടോ. ഫുഡിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞങ്ങൾ കഴിച്ച ഫുഡ് അത്ര പോരായിരുന്നു, ബട്ട് നല്ല റിവ്യൂസൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നമ്മൾ മീൻമുട്ട ഫ്രൈയും ബിരിയാണിയാണ് പറഞ്ഞത്. മേ ബി വേറെ ഡിഷസൊക്കെ ടേസ്റ്റ് ഉണ്ടായിരിക്കും, അറിയില്ല. നിങ്ങൾക്ക് വേണേൽ പോയി ട്രൈ ചെയ്യാം. സോ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. സ്റ്റേ ഹാപ്പി, സ്റ്റേ ഹെൽത്തി. ബൈ ബൈ, ടേക്ക് കെയർ.